ഹലോ, വെൽക്കം ടു വി ഫോർ ഓൾവേസ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റെസിപ്പിയുമായിട്ടല്ല, ചെറിയൊരു ടിപ്പുമായിട്ടാണ്. ഫ്രിഡ്ജിലെ വെജിറ്റബിൾ ട്രേ എങ്ങനെ ഓർഗനൈസ് ചെയ്യാമെന്നുള്ളത് നമുക്ക് നോക്കാം. സാധാരണ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിയ ആ കവറോട് കൂടെ തന്നെ വെജിറ്റബിൾ ട്രേയിലേക്ക് അങ്ങ് ഇട്ട് വെക്കും. പിന്നെ ആവശ്യമുള്ളപ്പോൾ എടുക്കുകയാണ് പതിവ്. പിന്നെ കുറേ കവറുകളൊക്കെ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഏതാണ് എന്തിലാണ് ഓരോന്നുള്ളത് എന്നൊക്കെ കാണാനും ബുദ്ധിമുട്ടാണ്. ഓരോന്നെടുത്ത് വലിച്ചു വാരി പുറത്തിട്ട് ഒക്കെ സമയം കുറേ കളയണം. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നീറ്റായിട്ട് തന്നെ എങ്ങനെയാണ് വെജിറ്റബിൾ ട്രേ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി കൂടുതൽ കാശ് ചിലവൊന്നും ഇല്ലാത്തൊരു കാര്യമാണ് ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. ഇത് പാലിൻ്റെ കുപ്പിയാണ്. ഇത് ആവശ്യം കഴിഞ്ഞാൽ കളയാറാണല്ലോ പതിവ്. ഇത് കളയാതെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൽ വെജിറ്റബിൾസ് ഇട്ട് വെക്കാം. കട്ട് ചെയ്ത് ഇത് നന്നായി കഴുകിയെടുത്തതാണ്. ഇതിന് ഡെക്കറേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ഇനി വെജിറ്റബിൾസ് ഇട്ട് ഫ്രിഡ്ജിൽ നമുക്ക് വെജിറ്റബിൾ ട്രേയിൽ എടുത്ത് വെച്ചാൽ മതി. പിന്നെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ കവറിലാണ് അങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുന്നതെങ്കിൽ ഒന്നിനു മുകളിൽ ഒന്ന് വെക്കുന്ന സമയത്ത് അടിയിലുള്ള വെജിറ്റബിൾസ് പെട്ടെന്ന് കേടാവാനും ചാൻസ് ഉണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് കുറേ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമാണ് ഞാനിപ്പം ഈ ഒരു രീതിയിൽ ചെയ്തു തുടങ്ങിയത്. ഇപ്പോൾ വെജിറ്റബിൾസ് ഒന്നും കേടാവാതെ തന്നെ യൂസ് ചെയ്യാനും പറ്റുന്നുണ്ട്. സാധാരണ കുക്കുമ്പറാണ് പെട്ടെന്ന് കേടായി പോവാറ്. കുക്കുമ്പറിൻ്റെ മുകളിൽ കുറച്ച് വെയിറ്റുള്ള വല്ലതും ഒരു 2-3 ദിവസം ഉണ്ടെങ്കിൽ അത് നമ്മൾ എടുക്കാതെ അങ്ങനെ വെച്ചിരുന്നാൽ കേടായി പോവാറുണ്ട്. കുക്കുമ്പർ കേടായി അതിൻ്റെ വെള്ളം വെജിറ്റബിൾ ട്രേയിലേക്ക് ഇറങ്ങി ട്രേയും അഴുക്കാവാറുണ്ട്. പിന്നെ വീണ്ടും വെജിറ്റബിൾ ട്രേ ഒക്കെ എടുത്ത് കഴുകി സാധനങ്ങളൊക്കെ ഓരോന്ന് കവറിൽ തന്നെ ചുറ്റി അങ്ങനെ വെക്കാറായിരുന്നു. ഇപ്പോൾ ഇങ്ങനെ ചെയ്തപ്പം ട്രേ ക്ലീൻ ചെയ്യാനും എളുപ്പമാണ്, കൂടുതൽ അഴുക്കൊന്നും ഉണ്ടാവുന്നില്ല. ഇതുപോലത്തെ പാലിൻ്റെ പാത്രങ്ങളില്ലെങ്കിലും തൈരിൻ്റെ പാത്രം ഉണ്ടാവുമല്ലോ, അതിലും വെച്ചാൽ മതി. നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് കഴുകിയിട്ട് സൂക്ഷിക്കുന്നതാണെങ്കിലാണ് കുറച്ചും കൂടെ നല്ലത്. അങ്ങനെ ചെയ്യുമ്പോൾ വെള്ളം നന്നായി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മാത്രം എടുത്തു വെക്കുക, അല്ലെങ്കിൽ കേടാവും. ഇതുപോലത്തെ ബോക്സിലാണ് ഞാൻ മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് വെക്കുന്നത്. ബോക്സിലേക്ക് ആദ്യം ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് മല്ലിയില വെക്കാം. മല്ലിയില ഞാൻ കഴുകിയിട്ടൊക്കെ ആയിരുന്നു ആദ്യം എടുത്തു വെക്കാറുള്ളത്. കഴുകി നന്നായി ഉണക്കിയതിന് ശേഷം ഇതേപോലെ പാത്രത്തിൽ ഇട്ട് വെക്കാറുണ്ട്. എന്നാലും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും കുറേയൊക്കെ കേടായി പോകാറുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനിപ്പോൾ കഴുകാറില്ല. കഴുകാതെ തന്നെ ജസ്റ്റ് ഈ പാത്രത്തിലേക്ക് ഇട്ട് വെക്കും. എന്നിട്ട് ആവശ്യം ഉള്ള സമയത്ത് കുറേ നേരം മുന്നേ തന്നെ എടുത്ത് ആദ്യം ചൂടുവെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കും. പിന്നെ പച്ചവെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചതിന് ശേഷം മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. കറിവേപ്പില ആയാലും അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് വാങ്ങിയാൽ ഇത് കഴിയുന്നത് വരെ കേടാവാതെ തന്നെ കിട്ടുന്നുണ്ട്. കറിവേപ്പില ഇതിപ്പം വാങ്ങിയിട്ട് ഇത് കുറച്ച് ദിവസമായി, കഴിയാറായിട്ടുണ്ട്. ഇത് നിറയെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോഴും കേടുകൂടാതെ തന്നെ നിൽക്കുന്നുണ്ട്. കറിവേപ്പിലയും മല്ലിയിലയും വെജിറ്റബിൾ ട്രേയിലേക്ക് ഇട്ട് വെക്കാറില്ല, അതിൻ്റെ മുകളിലത്തെ തട്ടിലേക്കാണ് ഞാൻ വെക്കാറുള്ളത്. ഇതുപോലെ വെജിറ്റബിൾസ് ഒക്കെ വെക്കുകയാണെങ്കിൽ വെജിറ്റബിൾസ് കേടുകൂടാതെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ വെജിറ്റബിൾ ട്രേ ആണെങ്കിലും നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം പറയാനും മറക്കരുത്. വല്ല ടിപ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഷെയർ ചെയ്യാവുന്നതാണ്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലൊരു ബെല്ലൈക്കൺ കാണാം, അത് ഓൾ എന്നാക്കിയാൽ ഞാൻ തുടർന്നും ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പുതിയൊരു വീഡിയോവുമായി എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. കാത്തിരിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ.